എഡിറ്റിൻ്റെ സ്ട്രക്ചറാണ് നമ്മൾ പറയുന്നത് ഇനി. സോ ദിസ് ഇസ് ദ സ്ട്രക്ചർ ഡയഗ്രം. ഈ ഒരു ഡയഗ്രം നിങ്ങൾ എന്താണെങ്കിലും എക്സാമിന് ചോദിച്ചു കഴിഞ്ഞാൽ വരച്ച് വെക്കണം. നമ്മൾക്ക് ഇന്നത്തുള്ള കണ്ടൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും, പക്ഷേ ഡയഗ്രംസ് പക്ക കറക്റ്റായിട്ട് തന്നെ വരച്ച് വെക്കാനായിട്ട് ശ്രമിക്കാം. സോ മോസ്റ്റ് ഓഫ് ദ ടെക്സ്റ്റ് എഡിറ്റേഴ്സ് എന്ന് പറയുമ്പോഴത്തേനും ഒരു സിമിലർ സ്ട്രക്ചർ ആയിരിക്കും അവർക്ക് കാണാനായിട്ട് സാധിക്കുക. ഇതിൽ നമ്മൾ ഫസ്റ്റ് നമുക്കറിയാം ഇൻപുട്ട് കൊടുക്കുന്നത് എങ്ങോട്ടാണ്, കമാൻഡ് ലാംഗ്വേജ് പ്രോസസ്സാണ്. കമാൻഡ് ലാംഗ്വേജ് പ്രോസസ്സർ എന്താ നമുക്ക് നോക്കാം. അതെന്ന് പറയുന്നത് യൂസറിൻ്റെ ഇൻപുട്ട് ആക്സസ് ചെയ്യുക, ഫ്രം ദി ഇൻപുട്ട് ഡിവൈസസ് അനലൈസ് ദ ടോക്കൻസ് ആൻഡ് സിൻടാക്സ് ഓഫ് ദ കമാൻഡ്സ്. അപ്പം ഇതെന്ന് പറയുമ്പോഴത്തേനും ബേസിക്കലി ഒരു കമ്പൈലർ ചെയ്യുന്ന ഒരു പരിപാടിയായിട്ട് നമുക്ക് തോന്നും, ബിക്കോസ് ലെക്സിക്കൽ സിൻടാക്റ്റിക്കൽ ഫേസസ് ഒക്കെ ഉണ്ട് കമ്പൈലറിന്. ഇപ്പം നിങ്ങൾ കമ്പൈലർ പഠിച്ചിട്ടുണ്ടാവില്ല, നെക്സ്റ്റ് സെമ്മിൽ പഠിക്കുന്നതായിരിക്കും. അപ്പം ഒരു കമ്പൈലർ ഫങ്ഷൻ ചെയ്യുന്ന രീതിക്ക് തന്നെയാണ് ഇനീഷ്യൽ ഫേസിൽ നമ്മുടെ കമാൻഡ് ലാംഗ്വേജ് പ്രോസസ്സർ ഫങ്ഷൻ ചെയ്യുന്നത്. സോ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫങ്ഷൻസ് പെർഫോം ചെയ്യാനായിട്ട് യൂസറിൽ നിന്നും ഡേറ്റ എടുത്തിട്ട് യൂസർ എന്താണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു സി എൽ പിന്നെ നമ്മൾ അവിടെ സ്ഥാപിക്കുന്നത്. ഇത് ഒരു ഇൻ്റർമീഡിയറ്റ് റെസ്പോൺസ് റെപ്രസെൻറ്റേഷൻ വിൽ ബി പ്രൊവൈഡഡ്. എന്നിട്ട് ആ ഒരു ഇൻ്റർമീഡിയറ്റ് റെപ്രസെൻറ്റേഷനെ നമുക്ക് ഇൻ്റർപ്രറ്റർ വെച്ച് ഡീകോഡ് ചെയ്യാനായിട്ടും പറ്റുന്നതാണ്. അതായത് സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ ഒരു കമ്പൈലറിൻ്റെ ഫങ്ഷൻ പെർഫോം ചെയ്യും, അല്ല എന്നുണ്ടെങ്കിൽ ഒരു കുറച്ചുകൂടെ സിമ്പിൾ സ്ട്രക്ചർ നമുക്കിതിന് കൊടുത്തിട്ട് ഒരു ഇൻ്റർപ്രറ്ററിനെ യൂസ് ചെയ്തിട്ട് നമുക്ക് അപ്രോപ്രിയേറ്റ് റൂട്ടീൻസിനെ നമുക്ക് എടുക്കാം. ഈ ഒരു സിമാൻറ്റിക് റൂട്ടീൻസിനെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാമെന്ന് പറയുമ്പോൾ അതിനകത്ത് വരുന്നത് ട്രാവലിംഗ്, എഡിറ്റിംഗ്, വ്യൂവിംഗ്, ഡിസ്പ്ലേ ഫങ്ഷൻസ് ഒക്കെയാണ്. എഡിറ്റിംഗ് ഓപ്പറേഷൻ എന്ന് പറയുമ്പോഴത്തേനും ഇറ്റ്സ് സ്പെസിഫിക്കലി ബൈ ദി യൂസർ, ആൻഡ് ഡിസ്പ്ലേ ഓപ്പറേഷൻ എന്ന് പറയുമ്പോഴത്തേനും ബാക്കിയുള്ള മൂന്ന് ഓപ്പറേഷൻസിന് കീഴിൽ വരുന്നതാണ്. ഇനി കോമ്പണൻസ് ഓഫ് ദി എഡിറ്റർ സ്ട്രക്ചർ. അതായത് ഇത്രയും നമ്മളപ്പം നമ്മൾക്കിപ്പോൾ ഇവിടുന്ന് കമാൻഡ് കിട്ടിക്കഴിഞ്ഞ ഈ ഒരു കമാൻഡിനെ എങ്ങനെയാണ് പ്രോസസ്സ് ചെയ്യുന്നത്. അതിന് നിങ്ങൾ നോക്കുവാണെന്നുണ്ടെങ്കിൽ നാല് കോമ്പണൻസ് ആണ് ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ ഒരു കമാൻഡ് അല്ലെങ്കിൽ ഈ ഒരു ഇൻസ്ട്രക്ഷനെ നമുക്ക് പോകുന്നത്: എഡിറ്റിംഗ്, ട്രാവലിംഗ്, വ്യൂയിങ് ആൻഡ് ഡിസ്പ്ലേ. ഇപ്പം നിങ്ങൾ വിചാരിക്കും എങ്ങനെ, വൈ ദിസ് നെയിംസ്? ബിക്കോസ് ദീസ് ആർ ദി ഫങ്ഷൻസ് ദാറ്റ് ഇസ് ബീൻ ഓഫേർഡ്, അല്ലെങ്കിൽ ദീസ് ആർ ദി സിമാൻറ്റിക് റൂട്ടീൻസ് ദാറ്റ് ആർ ബീൻ ദയർ. അപ്പം ഈ ഒരു സിമാൻറ്റിക് റൂട്ടീനിൽ ഏതാണ് ഞാൻ ചൂസ് ചെയ്യുന്നത്? ഇപ്പം ഞാൻ എഡിറ്റിംഗ് ആണോ, ട്രാവലിംഗ് ആണോ, വ്യൂയിങ് ആണോ, ഡിസ്പ്ലേ ആണോ ഞാൻ ചൂസ് ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും ഓരോ കോമ്പണൻസിലോട്ട് ഇൻഫർമേഷൻ ഡയറക്റ്റ് ചെയ്ത് പോകുന്നത്. ഇപ്പം ഇഫ് ഐ എം ചൂസിങ് എഡിറ്റിംഗ്, എഡിറ്റിംഗിലോട്ട് പോകും, കോമ്പണിലോട്ട് പോകും, എഡിറ്റിംഗ് ബഫറിലോട്ട് പോകും, ഫിൽട്ടറിലോട്ട് പോകും, അത് കഴിഞ്ഞ് മെയിൻ മെമ്മറിയായിട്ട് കോൺടാക്ട് ചെയ്യും ഇൻ ഓർഡർ ടു ഗെറ്റ് ദ കണ്ടൻറ്റ്. അങ്ങനെ ഓരോ എന്താണ് പറഞ്ഞത് കോമ്പണൻറ്റിനെയും ഓരോ സബ് റൂട്ടീൻ ചൂസ് ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും ഡിവിയേറ്റ് ചെയ്ത് പോകുന്നത്. സോ സ്റ്റാർട്ടിംഗ് ഓഫ് ദി എഡിറ്റിംഗ് കോമ്പണൻറ്റ്. എഡിറ്റിംഗ് കോമ്പണൻറ്റ് എന്ന് പറയുമ്പോഴത്തേനും ഇറ്റ് ഈസ് ആക്ച്വലി ഒരു സ്റ്റാർട്ട് ഏരിയ. നമ്മൾ എഡിറ്റ് ചെയ്യേണ്ട സ്റ്റാർട്ട് ഏരിയയിൽ നമ്മൾ പോയിൻറ്റർ കൊണ്ടുപോയി നിർത്തും. അത് കഴിഞ്ഞിട്ട് ഒരു സെറ്റ് ഓഫ് മോഡ്യൂൾസ് കാണും, അതിനെ വെച്ച് എഡിറ്റിംഗ് ടാസ്ക് നമ്മൾ ഫുൾഫിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനനുസരിച്ച് ഇപ്പോൾ നമ്മളൊരു സ്ക്രീനിൽ ഇതിനെ ഡിസ്പ്ലേ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ഒരു എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഒരു കോമ്പണൻറ്റിനെ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഒരു കണ്ടൻറ്റിനെ നമ്മൾ ഡിസ്പ്ലേ ചെയ്യുമായിരിക്കും ചെയ്യുന്നത്. സോ എഡിറ്റിംഗ് നമ്മൾ സെറ്റ് അപ്പം എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പോയിൻറ്ററിനെ റീസെറ്റ് ചെയ്യും. സോ അതിനനുസരിച്ചായിരിക്കും പിന്നെ അതിനെ ഡിസ്പ്ലേ ചെയ്യാം. ട്രാവലിംഗ് എന്ന് പറയുമ്പോഴത്തേനും സെറ്റിംഗ് ഓഫ് ദി കറൻറ്റ് എഡിറ്റിംഗ് ആൻഡ് വ്യൂയിങ് പോയിൻറ്റേഴ്സ് ആണ് ട്രാവലിങ്ങിൻ്റെ കീഴിൽ വരുന്നത്. എഡിറ്റിംഗ് ഫിൽറ്റർ എന്ന് പറയുന്നത് നമ്മളൊരു എഡിറ്റിംഗ് കമാൻഡ് നമുക്ക് കിട്ടി, എഡിറ്റിംഗ് കമാൻഡ് കിട്ടിക്കഴിഞ്ഞേച്ച് നമ്മൾ എഡിറ്റിംഗ് ഫിൽറ്ററിന് ഇവോക്കെയാണ് ചെയ്യുന്നത്. നമുക്ക് ഡയഗ്രത്തിൽ നിന്ന് കാണാനായിട്ട് തന്നെ സാധിക്കുന്നതാണ്. അപ്പം ഈ ഒരു കോമ്പണൻറ്റ് എന്ന് പറയുമ്പോഴത്തേനും ഇറ്റ് ജനറേറ്റ്സ് ആൻ എഡിറ്റിംഗ് ബഫർ. എഡിറ്റിംഗ് ബഫർ എന്ന് പറയുമ്പം കറൻറ്റ് എഡിറ്റിംഗ് പോയിൻറ്ററും എഡിറ്റിംഗ് ഫിൽറ്റർ പാരാമീറ്റേഴ്സും വിത്ത് റെസ്പെക്റ്റുമാണ് ബഫറിനകത്ത് വരുന്നത്. ഈ ഒരു പാരാമീറ്റർ എന്ന് പറയുമ്പം യൂസറും സിസ്റ്റം ഒക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നൊരു സംഭവമാണ്. ഇൻഫർമേഷനെ റിട്രീവ് ചെയ്യുക, അതിനെ നമുക്ക് ഫിൽറ്റർ അപ്ലൈ ചെയ്യുകയോ അല്ലാന്നുണ്ടെങ്കിൽ പോയിൻറ്ററിനെ സെറ്റ് ചെയ്യാനോ ഒക്കെ നമുക്ക് ഈ ഒരു കോമ്പണൻറ്റ് ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റും. ഫിൽറ്ററിംഗ് എന്ന് പറയുമ്പം അതിനകത്തൊരു സെറ്റ് ഓഫ് ക്യാരക്ടേഴ്സ് കാണും ബിഗിനിങ് ഫ്രം ദി കറൻറ്റ് പോയിൻറ്റ്. അത് കൂടുതൽ കോംപ്ലക്സ് സിസ്റ്റത്തിനനുസരിച്ച് കോംപ്ലക്സ് സ്പെസിഫിക്കേഷൻസ് ആയിരിക്കും വരിക. സോ സിമാൻറ്റിക് റൂട്ടീൻ ഓഫ് ആൻ എഡിറ്റിംഗ് കോമ്പണൻറ്റ് എന്ന് പറയുമ്പോഴത്തേനും ഫിൽറ്ററും എന്താ പറഞ്ഞത് ബഫറും പോയിൻറ്ററും ഇതൊക്കെ കൂടിയിട്ടാണ് വരുന്നത്. അഗൈൻ ഫ്രം ദ ഡയഗ്രാം ഇറ്റ്സ് വെരി ക്ലിയർ. അതുപോലെ തന്നെ ഈ എഡിറ്റിങ്ങിൻ്റെ പോലെ തന്നെ ഒരു സിമിലർ സ്ട്രക്ചറാണ് ആർക്കുള്ളത്? വ്യൂയിങ്ങിനുള്ളത്. സോ അത് നിങ്ങൾ വരയ്ക്കുമ്പോൾ അത് ശ്രദ്ധിച്ച് വെക്കുക. പിന്നെ ട്രാവലിങ്ങിൻ്റെ തന്നെ ഒരു സിമിലർ ഇതാണ് വരുന്നത് ആർക്ക്? ഡിസ്പ്ലേക്ക്. പക്ഷേ ഡിസ്പ്ലേ അഗെയിൻ വ്യൂയിങ് ബഫറുമായിട്ട് കണക്റ്റഡ് ആണ്. ബിക്കോസ് ഈ എന്താണ് പറയുന്നത് ഈ ഫിൽറ്റർ കഴിഞ്ഞിട്ട് സിൻസ് ഇറ്റ് ഈസ് വ്യൂയിങ് വിത്ത് റെസ്പെക്ട് ടു ദി ഡിസ്പ്ലേ കോമ്പണൻറ്റ് മാത്രം നമുക്ക് ഔട്ട്പുട്ട് ഡിവൈസിലോട്ട് ഇത് പോകാനായിട്ട് പറ്റും.
പിന്നെ ഇവിടെ നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ പലരും സ്കിപ്പ് ചെയ്യാൻ ചാൻസ് ഉള്ളതാണ് കൺട്രോൾ ആൻഡ് ഡേറ്റ. ഡേറ്റയുടെ ട്രാൻസ്ഫർ സ്ട്രെയിറ്റ് ആയിട്ട് കാണിക്കും, കൺട്രോളുടെ ട്രാൻസ്ഫർ ഡോട്ടഡ് ആയിട്ട് കാണിക്കും. സോ എഡിറ്റിംഗ് കോമ്പോണന്റിലോട്ടാണ് ഇംഗ്ലീഷിൽ നമ്മൾ ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഫിൽട്ടേഴ്സിൽ നിന്നായിരിക്കും ബാക്കിയുള്ളതിലോട്ട് പോകുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് വ്യൂയിങ് കോമ്പണൻ്റ് ആണ്. വ്യൂയിങ് കോമ്പണൻ്റ് എന്ന് പറയുമ്പോഴത്തേനും ഒരു ദി സ്റ്റാർട്ടിംഗ് ഏരിയ വിച്ച് ടു ബി വ്യൂഡ്, അത് വ്യൂയിങ് പോയിൻറ്റ് വെച്ചിട്ടായിരിക്കും നമ്മൾ തീരുമാനിക്കുക. അപ്പം എഗൈൻ വ്യൂയിങ് പോയിൻറ്റ് എന്ന് പറയുമ്പോഴത്തേനും ഒരു കളക്ഷൻ ഓഫ് മോഡ്യൂൾസ് കാണും ടു ഡിറ്റർമൈൻ ദ നെക്സ്റ്റ് വ്യൂ. വ്യൂയിങ് ഫിൽട്ടർ എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ എന്നതാ എഡിറ്റിംഗ് ഫിൽട്ടറിൽ പറഞ്ഞ പോലെ തന്നെ വ്യൂയിങ് ഫിൽട്ടർ എന്ന് പറയുമ്പോഴത്തേനും അതിന് വ്യൂയിങ് ബഫർ കാണും, വിച്ച് ഹെൽപ്സ് ടു വ്യൂ ദി കറൻറ്റ് വ്യൂയിങ് പോയിൻ്റ്. അതുപോലെ തന്നെ പാരാമീറ്റേഴ്സ്, എന്താ യൂസറിൻ്റെ പാരാമീറ്ററും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആൻഡ് എന്താ പറഞ്ഞത്, ലൈൻ എഡിറ്റേഴ്സിലൊക്കെ നമ്മൾ വ്യൂയിങ് ബഫർ യൂസ് ചെയ്യുമ്പോഴത്തേനും കറൻറ്റ് ലൈനെ വ്യൂ ചെയ്യാനായിട്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ സ്ക്രീൻ എഡിറ്റേഴ്സിൽ യൂസ് ചെയ്യുവാണെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ റെക്റ്റാങ്കുലർ പ്ലെയിനിലെ ടെക്സ്റ്റിനെ വ്യൂ ചെയ്യാനായിട്ട് നമുക്ക് സഹായിക്കും. വ്യൂയിങ് ബഫർ തന്നെ വർക്ക് ചെയ്യത്തില്ല, അതുകൊണ്ട് തന്നെ അത് ഡിസ്പ്ലേ കോമ്പണൻറ്റുമായിട്ട് ലിങ്ക്ഡ് ആയിരിക്കും. ഡിസ്പ്ലേ കോമ്പണൻ്റ് എന്ന് പറയുമ്പം ഇറ്റ് ടേക്സ് ദി ഐഡിയലൈസ്ഡ് വ്യൂ ഫ്രം ദി വ്യൂയിങ് കോമ്പണൻറ്റ്. വ്യൂയിങ് കോമ്പണൻറ്റ് നമ്മൾ പറഞ്ഞു ഫിൽട്ടർ ഉണ്ട്, ബഫർ ഉണ്ട്, ഇതുണ്ട്, അതുണ്ട്. പക്ഷേ ഒരു എക്സ്റ്റേണൽ ഔട്ട്പുട്ട് ഡിവൈസിലോട്ട് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വിൽ ഹാവ് ദി ഡിസ്പ്ലേ കോമ്പണൻറ്റ്. ആ ഡിസ്പ്ലേ കോമ്പണൻറ്റിലായിരിക്കും ഹെൽപ്പ് ചെയ്യുന്നത്. ഇനി എഡിറ്റിംഗ് ആൻഡ് വ്യൂയിങ് ബഫേഴ്സ് ദേ ആർ ഇൻഡിപെൻഡൻറ്റ്, പക്ഷേ ദേ ആർ വെരി ഐഡൻറ്റിക്കൽ. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ വായിച്ച് കൊടുത്തപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായി കാണും ദേ ആർ വെരി സിമിലർ. അവരെവിടെയാണ് വരുന്നത്, എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതൊക്കെ ഭയങ്കര സിമിലർ ആണ്, പക്ഷേ ദേ ആർ ഓപ്പറേറ്റിംഗ് ഇൻ ടു ഡിഫറെൻറ്റ് വേസ്. ഇപ്പം അവരൊരു എക്സാമ്പിൾ വെച്ചിട്ടാണ് ഇവിടെ അവർ പറയുന്നത്, ലൈക്ക് ഹൗ ഇസ് എ വ്യൂയിങ്, ഹൗ ഇസ് ഫിൽറ്ററിങ് ആൻഡ് ഓൾ ടേക്കിംഗ് പ്ലേസ്. സോ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഒരു പാറ്റേൺ ഇപ്പോൾ കണ്ടുപിടിക്കാനായിട്ടുള്ള ഒരു എന്താ പറയുക, നമ്മളൊരു എഡിറ്ററിൽ നമ്മളത് ഒരു കമാൻഡ് കൊടുക്കുവാണ് അല്ലെങ്കിൽ അങ്ങനെ ഷേവ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പം ഒരു എഡിറ്റിംഗ് ആൻഡ് വ്യൂയിങ് ബഫറിൻ്റെ വിത്ത് റെസ്പെക്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇഫ് ദർ ഇസ് എ പാറ്റേൺ വിച്ച് ഇസ് ബീൻ ഫൗണ്ട്, എഡിറ്റിംഗും വ്യൂയിങ് പോയിൻറ്റേഴ്സും കൂടെ ലാസ്റ്റ് ലൈനിലോട്ട് പോകും വേർ ദ പാറ്റേൺ ഇസ് ഫൗണ്ട്. അതിനനുസരിച്ച് അവരവരുടെ ഡിഫോൾട്ട് കണ്ടൻറ്റ് അപ്ഡേറ്റിംഗ് ബഫേഴ്സിൽ രണ്ടിടത്തിലും. പാറ്റേൺ ഫൗണ്ട് അല്ല എന്നുണ്ടെങ്കിൽ ഓവർലാപ്പിങ്ങിൻ്റെ ഒരു ചാൻസസ് വരും. എഗെയിൻ അതൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞതേ ഉള്ളൂ, നോ ഇഷ്യൂസ്. മനസ്സിലായില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഇതിൻ്റെ കണ്ടിട്ടില്ല, ബട്ട് മേ ബി വീൽ ഡിസ്കസ് ഇഫ് എനിത്തിങ് ഇസ് ദർ. ആൻഡ് എഡിറ്റിംഗ് ഫിൽട്ടർ എന്ന് പറയുമ്പോഴത്തേനും എഡിറ്റിംഗ് ബഫറുമായിട്ട് ലിങ്ക്ഡ് ആണെന്ന് നമുക്കറിയാം. സോ ഇറ്റ് ക്യാൻ യു നോ മൂവ് ടു ദ സെലക്റ്റഡ് ക്യാരക്ടർ ദി എൻഡ് ഓഫ് ദ ഡോക്യുമെൻറ്റ്. ഇവിടെ എന്ന് പറയുമ്പോഴത്തേനും വിസിബിലിറ്റീനെ ബേസ് ചെയ്തിട്ടായിരിക്കും വരുന്നത്. സോ എഡിറ്റിങ്ങിൻ്റെയും വ്യൂയിങ്ങിൻ്റെയും ബഫേഴ്സിൻ്റെ റിലേഷനാണ് ഇവിടെ നമ്മൾ കാണിക്കുന്നത്. സോ എങ്ങനെയാണ് ഇത് രണ്ടെണ്ണം തമ്മിൽ സിമിലർ ആണ്, ബട്ട് ദി ആർ നോട്ട് അറ്റ് ഓൾ ഇൻ്റർലിങ്ക്ഡ്. ഇതിൻ്റെ ഒരു എന്താണ് പറയുന്നത്, ഒരു പിക്ചറാണ്. വാട്ട് വി ഹാവ് ഇൻ ദ വ്യൂയിങ് ബഫർ ഇസ് വാട്ട് വി ആർ സീയിങ് ഇൻ ദ വിൻഡോ ആണ് ഡോക്യുമെൻറ്റ് ഡിസ്പ്ലേ തമ്മിലുള്ള ലിങ്ക് വരുന്നത്. സോ വിൻഡോസ് ടിപ്പിക്കലി കവർ ദി എൻറ്റയർ സ്ക്രീൻ ഓർ ദ റെക്റ്റാങ്കുലർ പോർഷൻ. മാപ്പിംഗ് വ്യൂയിങ് ബഫേഴ്സ് ആണ് നമ്മളുടെ വിൻഡോസിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ആൻഡ് മോർ ഓർ ലെസ് അതൊരു ലൈക്ക് ഒരു മോഡേൺ ഗ്രാഫിക് ബേസ്ഡ് വർക്ക് സ്റ്റേഷൻ ലൈക്ക് സിമിലർ ടു ദാറ്റ് ഇറ്റ് വിൽ ബി ദയർ. ആൻഡ് സിസ്റ്റംസ് എന്ന് പറയുമ്പോഴത്തേനും മൾട്ടിപ്പിൾ വിൻഡോസിനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എന്ന് പറയുമ്പോഴത്തേനും നമുക്ക് ഇൻറ്റർ ഫയൽ എഡിറ്റിംഗ് ഓപ്പറേഷൻസ് പോസിബിൾ ആണ്. സോ ഇവിടെ ഇപ്പോൾ നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്സ്റ്റ് എഡിറ്റേഴ്സിനെ പറ്റിയാണ്. അതിൻ്റെ നമ്മൾ അനാലിസിസ് ചെയ്തു എന്തൊക്കെ കോമ്പണൻസ് ആണുള്ളത്. അതിൻ്റെ കൂടുതൽ ടുവേഴ്സ് ദി എൻഡ് ദി റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ വ്യൂയിങ് ആൻഡ് എഡിറ്റിംഗ് ബഫേഴ്സ് ആൻഡ് ഹൗ ഇറ്റ് ഇസ് ബീൻ റിലേറ്റഡ് ടു ദി വിൻഡോസ് അത്രയാണ് നമ്മൾ പറഞ്ഞത്. ഇനി വ്യൂയിങ് കോമ്പണൻ്റ് എന്ന് പറയുന്നത് ഇവിടെ ഒരു ഐഡിയൽ വ്യൂ ആണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഈ ഒരു ഐഡിയൽ വ്യൂ എന്ന് പറയുന്നത് ഇറ്റ്സ് മോർ ഓർ ലെസ് ഒരു ഇൻ്റർമീഡിയറ്റ് റെസ്പോൺസ് അല്ലെങ്കിൽ റെപ്രസെൻറ്റേഷൻ ആയിട്ടായിരിക്കും വരുന്നത്. സോ ഇറ്റ് ബി എ വെരി സിമ്പിൾ വൺ. അതേസമയം ഡിസ്പ്ലേ എന്ന് പറയുമ്പോഴത്തേനും കുറച്ചുകൂടി എഫിഷ്യൻ്റ് ആയിട്ടായിരിക്കും നമ്മൾ ഔട്ട്പുട്ടിലോട്ട് കൊടുക്കുന്നത്. എന്തിനെ, ഡേറ്റേന. സോ ഈയൊരു ഡിസ്പ്ലേയുടെ വെച്ച് റെസ്പെക്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പല സ്ക്രീൻ അപ്ഡേഷൻ അൽഗോറിതംസ് ഉണ്ട്. ഈയൊരു എന്താണ് പറയുന്നത്, ഈ ഒരു ഡിസ്പ്ലേനെ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ടെർമിനലിൻ്റെ ചില കേപ്പബിലിറ്റീസ് ഉണ്ട്, ഇൻസെർട്ട് ക്യാരക്ടർ, ഡിലീറ്റ് ക്യാരക്ടർ, ആ ഫംഗ്ഷൻസിനൊക്കെ നമുക്ക് ഡിസ്പ്ലേ കോമ്പണൻ്റ് വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഡിവൈസ് ഇൻഡിപെൻഡൻറ്റ് ഔട്ട്പുട്ട് വിൽ ഹെൽപ്പ് ടു പ്രൊവൈഡ് പോർട്ടബിലിറ്റി ടു ദി ഇൻട്രാക്ഷൻ ലാംഗ്വേജ്. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ ഡീകപ്പിൾഡ് എഡിറ്റിംഗ് അല്ലെങ്കിൽ വ്യൂയിങ്ങും നമുക്ക് ഡിസ്പ്ലേ ഫംഗ്ഷൻ്റെ കൂട്ടത്തിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്.
പല എഡിറ്റേഴ്സ് എന്ന് പറയുമ്പോൾ ടെർമിനൽ കൺട്രോൾഡ് ഡേറ്റാ ബേസ് വെച്ചിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ആ ഒരു എന്നാണ് പറഞ്ഞ ഒരു ഡിസ്പ്ലേ റൂട്ടീനിൽ നമുക്ക് ലൈബ്രറി വിത്ത് റെസ്പെക്ട് ടു എന്നാണ് പറഞ്ഞ ലൈബ്രറി റൂട്ടീൻസിനെ നമുക്ക് ഇതിനകത്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതായത് ഒരു ഡിസ്പ്ലേ, ഒരു സാധാരണ ഒരു ഡിസ്പ്ലേ കോമ്പോണൻറ്റിനെ നമുക്ക് എങ്ങനെ എൻഹാൻസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഇത്രയും നേരം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു ടെർമിനൽ ആഡ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ടെർമിനൽ കൺട്രോൾ ഡേറ്റാ ബേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈബ്രറി ഫംഗ്ഷൻസിനെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു എഡിറ്ററിൻ്റെ കോമ്പണൻസിനെ നമുക്ക് രണ്ട് ലെവൽ നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് പറ്റും, മെയിൻ മെമ്മറി അല്ലെങ്കിൽ ഫയൽ സിസ്റ്റത്തിലൂടെ. സോ ലോഡിങ് ആൻ എൻറ്റയർ ഡോക്യുമെൻറ്റ് ടു ദ മെയിൻ മെമ്മറി അത് പോസിബിൾ അല്ല. സോ വിച്ച് ഇസ് ദി പാത്ത് ദാറ്റ് ഈസ് റിക്വയർഡ് ഫോർ മീ, അതിനെ മാത്രമായിട്ട് എനിക്ക് എന്താണ് പറയുന്നത് എനിക്ക് ഞാൻ എടുത്തു എന്നുണ്ടെങ്കിൽ ദാറ്റ് വിൽ ബി മച്ച് മോർ ഈസിയർ എനിക്ക്. ലൈക്ക് എൻറ്റയർ കാര്യം മെയിൻ മെമ്മറിയിലോട്ട് വെക്കുന്നതിന് പകരമായിട്ട് എനിക്കതിനെ കുറച്ച് കുറച്ചായിട്ട് ആക്സസ് ചെയ്ത് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. സോ ആ ഒരു സംഭവം, ആ ഒരു പ്രോബ്ലത്തിന്, അല്ലെങ്കിൽ ഇപ്പം എൻറ്റയർ ഡോക്യുമെൻറ്റിനെ മാപ്പ് ചെയ്യുന്ന ഒരു പ്രോബ്ലത്തിന് നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റും ബൈ യൂസിങ് എ വെർച്വൽ മെമ്മറി. സോ വി ആർ മാപ്പിംഗ് ദി എൻറ്റയർ ഫയൽ, ബട്ട് ഡിമാൻഡ് പേജിങ്ങിൻ്റെ വിത്ത് റെസ്പെക്ട്, നിങ്ങൾ ഓ എസിൽ S4 പഠിച്ചിട്ടുണ്ടാവും, ഡിമാൻഡ് പേജിങ്ങിൻ്റെ വിത്ത് റെസ്പെക്ട് മാത്രമേ നമുക്ക് ഡോക്യുമെൻറ്റിന് അപ്രോച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ അതിനെ എക്സ്ട്രാക്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അത് ഒരു എക്സാമ്പിളാണ്, അല്ലെങ്കിൽ ഒരു ഓൾട്ടർനേറ്റീവാണ്. അതായത് ഒരുപാട് ഡോക്യുമെൻറ്റ് മെമ്മറിയിൽ വെക്കേണ്ട ആവശ്യമില്ല. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പേജ് എഡിറ്റിംഗ് സോറി എഡിറ്റർ പേജിങ് റൂട്ടീൻസ് യൂസ് ചെയ്യാം. അതായത് പേജിങ് യൂസ് ചെയ്തിട്ട് നമുക്ക് വേണ്ട പേജസിനെ മാത്രം നമുക്ക് എക്സ്ട്രാക്റ്റ് ചെയ്യാം, അല്ലാത്തതിനെ നമുക്ക് എന്താണ് പറയുന്നത് നമുക്ക് അവിടെ എന്താ അതവിടെ ലൈക്ക് മെമ്മറിയിൽ ഇരിക്കട്ടെ, നമുക്കതിനെ ആവശ്യം വരുന്നില്ല. ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുമ്പോഴത്തേനും എഗെയിൻ നമുക്ക് അഡീഷൻ മോഡിഫിക്കേഷൻ ഫംഗ്ഷൻസ് ഒക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. വെൻ ടു സ്റ്റോർഡ് ഓൺ എ ഡിസ്ക് എന്ന് പറയുമ്പം ഡിസ്കിൽ നിന്നും നമ്മൾ അവരെ എക്സ്ട്രാക്റ്റ് ചെയ്യുവാണ് ചെയ്യുന്നത്. ഇനി എഡിറ്റർ ഫംഗ്ഷൻസ് എന്ന് പറയുന്നത് മൂന്ന് ബേസിക് ടൈപ്സ് ഓഫ് കമ്പ്യൂട്ടിംഗ് എൻവയറമെൻറ്റിൽ റൺ ചെയ്യാനായിട്ട് പറ്റും. ദ ഫസ്റ്റ് വൺ ഇസ് ടൈം ഷെയറിംഗ് എൻവയറമെൻറ്റ്. ടൈം ഷെയറിംഗ് എൻവയറമെൻറ്റ് എന്ന് പറയുമ്പോഴത്തേനും നമുക്കറിയാം നമ്മളുടെ ലോഡ് ഓൺ ദി കമ്പ്യൂട്ടേഴ്സ് പ്രോസസ്സ്, സെൻട്രൽ മെമ്മറി, ഇൻപുട്ട് ഔട്ട്പുട്ട് ഡിവൈസസ്, ഇവർ തമ്മിൽ ടൈം ഷെയറിംഗ് ആണ് വരുന്നത്. ടൈം ഷെയറിംഗ് എന്ന് പറയുമ്പോഴത്തേനും എന്താ ഇവർ മൂന്ന് ഒരുമിച്ചായിരിക്കും വർക്ക് ചെയ്യുന്നത്, ബട്ട് വിത്ത് റെസ്പെക്ട് ടു ടൈം. അപ്പം ടൈം ഷെയറിംഗ് എൻവയറമെൻറ്റിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഡിറ്റിംഗ് ടാസ്ക് നമുക്ക് വിത്ത് റെസ്പെക്ട് ടു ഹാർഡ്വെയർ നമുക്ക് പെർഫോം ചെയ്യാനായിട്ട് പറ്റും. മാനിപ്പുലേഷൻസ് ചെയ്യുന്നത് ഈസിയാണ്. സോ ഇതിൽ ഡയറക്റ്റ് ഒരു CPUൻ്റെ കൺട്രോൾ വരുന്നില്ല, ലോക്കൽ സ്റ്റേഷൻസ് ആയിരിക്കും ഹാൻഡിൽ ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ചേഞ്ചസോ കാര്യങ്ങളോ വരുവാണെങ്കിൽ CPUന് നമുക്ക് എന്താ CPUൻ്റെ ഒരു ഇൻ്റർവെൻഷൻ അവിടെ ആവശ്യം വരുന്നില്ല, അല്ലെങ്കിൽ CPUയുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് അവിടെ ആവശ്യം നമുക്ക് വരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു എന്താ പറയുക ടൈം ഷെയറിംഗ് എൻവയറമെൻറ്റ് നമുക്ക് കുറച്ച് അഡ്വാൻറ്റേജസ് ആയിട്ട് തോന്നുന്നത്. ഇനി അടുത്തതെന്ന് പറയുന്നത് സ്റ്റാൻഡ് ലോൺ എൻവയറമെൻ്റ് ആണ്. സ്റ്റാൻഡ് ലോൺ എൻവയറമെൻ്റ് എന്ന് പറയുമ്പോഴത്തേനും ടൈം ഷെയറിംഗ് പോലെയല്ല, ലൈക്ക് അത് ലൈക്ക് ഇവർ തമ്മിൽ ഒരു റിലേഷൻ വരുന്നില്ല. അതായത് സ്മോൾ പാർട്ട്, ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ ഒരു സ്മോൾ പാർട്ടായിരിക്കും ഇത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എഡിറ്റർ ഇറ്റ്സെൽഫ് വിൽ ബി ഓൺലി ഫോർ എഡിറ്റിംഗ്. സ്റ്റാൻഡ് ലോൺ എന്ന് പറയുമ്പോഴത്തേനും പേര് പറയുന്ന പോലെ തന്നെ തന്നെ നിൽക്കുക എന്നുള്ളൊരു സംഭവമാണ്, ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാനുള്ളത്. ഡിസ്ട്രിബ്യൂട്ടഡ് എൻവയറമെൻ്റ് എന്ന് പറയുമ്പോഴത്തേനും ഒരു ഷെയറിംഗ് ആണ് അവിടെ വരുന്നത്. ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഓരോ ഇൻഡിവിജ്വൽ മെഷീൻസിൽ റൺ ചെയ്തു എന്നുണ്ടെങ്കിൽ പോലും ഈ ഇവർക്കുള്ള റിസോഴ്സസ് എന്ന് പറയുന്നത് ഷെയറിംഗ് ആയിരിക്കും. സോ ഐ നോ ടെക്സ്റ്റ് എഡിറ്റേഴ്സിൽ ഒരുപാട് കണ്ടൻറ്റ് ഉണ്ട്, പക്ഷേ ട്രൈ ടു ലേൺ ദി കോമ്പണൻസ് ആൻഡ് ഇവരുടെ ഫംഗ്ഷണാലിറ്റീസ് കുറച്ച് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വെക്കുക. ഡോണ്ട് ഫർഗെറ്റ് ടു സബ്സ്ക്രൈബ്.